ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഗാലക്സി ഇൻഫോ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സാംസങ്ങിൻ്റെ കൺവെർട്ടബിൾ ഫ്രിഡ്ജാണ്. 2022 മോഡലാണ് ഇത് വരുന്നത്. ഇത് 2 സ്റ്റാർ പവർ റേറ്റിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ 2 വർഷം നോർമൽ വാറണ്ടിയും 10 വർഷം കംപ്രസർ വാറണ്ടിയുമാണ് കമ്പനി നൽകുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ ഇൻവെർട്ടറുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതൊരു 2 CFL ബൾബിൻ്റെ കറണ്ട് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇതിൻ്റെ മുകൾ ഭാഗം ഫ്രീസറും അതുപോലെ തന്നെ താഴ്ഭാഗം ഫ്രിഡ്ജുമാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്ത് ഈ ഒരു സെൻട്രലായിട്ടാണ് ഇതിൻ്റെ കൺട്രോൾ യൂണിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ഇൻഡിക്കേഷൻസ് ഉണ്ട്. ഫ്രീസറിൻ്റെ ഇൻഡിക്കേഷൻ ഈ സൈഡിലും ഫ്രിഡ്ജിൻ്റെ ഇൻഡിക്കേഷൻ ഈ സൈഡിലുമാണ് വരുന്നത്. ഇവിടെ 3 ബട്ടണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്ന് വന്നിട്ട് ഫ്രീസറിനും ഒരെണ്ണം ഫ്രിഡ്ജിനും, അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജായിട്ട് കൺവേർട്ട് ചെയ്യുന്നതിനുള്ള സ്വിച്ചാണ് വരുന്നത്. ഇത് ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അത് നമുക്ക് ഫ്രിഡ്ജൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത് നമുക്ക് ഫ്രീസർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഫ്രീസർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഡ്യുവൽ കൂളിംഗ് സിസ്റ്റമാണ് വരുന്നത്. ഫ്രീസറിന് ഇവിടെ ഒരു കൂളിംഗ് സിസ്റ്റം നൽകിയിട്ടുണ്ട് ഇതിനകത്തായിട്ട്. അതുപോലെ തന്നെ ഇതൊരു റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഐസ് ട്രേ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് തന്നെയാണ് വരുന്നത്. ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി വരുന്നത് 324 ലിറ്ററാണ് വരുന്നത്. അതുപോലെ ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഫ്രീസറിനകത്ത് ലൈറ്റൊന്നും തന്നെ നൽകിയിട്ടില്ല. നമ്മുടെ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു LED ലൈറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്റ്റോറേജ് സ്പേസും തന്നെ നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വെജിറ്റബിൾസ് സ്റ്റോർ ചെയ്യാനായിട്ടൊരു ട്രേ, ഒരു വലിയ സൈസിലുള്ളൊരു ട്രേ തന്നെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് നൽകിയിരിക്കുന്നത്. നമ്മുടെ സാധനങ്ങളുടെ സ്പേസ് ആവശ്യാനുസരണം നമുക്കിത് അറേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഒരു ഫ്രഷ് റൂം എന്ന് പറഞ്ഞിട്ടൊരു റൂമുണ്ട്. അത് നമുക്കിതുപോലെ സ്ലൈഡ് ചെയ്ത് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സൂക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു കൂളിംഗ് സിസ്റ്റം വരുന്നുണ്ട്. മുകളിൽ ഒരു ഫ്രീസറിനകത്തൊരു കൂളിംഗ് സിസ്റ്റം, അതുപോലെ ഇതിനകത്തും ഒരു കൂളിംഗ് സിസ്റ്റം വരുന്നുണ്ട്. ഇവിടെ ആയിട്ടൊരു ഫിൽറ്റർ വരുന്നുണ്ട്. ഇതിനകത്തുള്ള സ്മെല്ല് കാര്യങ്ങളൊക്കെ വലിച്ച് പുറത്ത് കളയാനുള്ളൊരു ഫിൽറ്ററാണത്. അതുപോലെ ഈ ഒരു ഫ്രീസറിനകത്ത് ഐസ് പിടിക്കത്തില്ല, ഫ്രോസ്റ്റ് ഫ്രീ ആണ്. ഇതിൻ്റെ ഡോർ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ്, ഇവിടെ എഗ്ഗ് വയ്ക്കാനായിട്ടൊരു പ്ലേസ് വന്നിട്ടുണ്ട്. ഇവിടെ 2 ലിറ്റർ വരെ കപ്പാസിറ്റി ഉള്ള ബോട്ടിൽ നമുക്ക് വെക്കാം. ഇത്രയുമാണ് ഡോറിൽ വരുന്നത്. അതുപോലെ ഈ ഫ്രിഡ്ജ് നമുക്ക് 5 രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇവിടെയാണ്. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ. അതുപോലെ ഈ ഒരു ഏറ്റവും ടോപ്പിലൊരു മോഡ് എന്ന് പറയുന്നത് വെക്കേഷൻ മോഡാണ്. വെക്കേഷൻ മോഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഫ്രിഡ്ജ് ആവശ്യമില്ല, താഴത്തെ ഇത്രയും പോർഷൻ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഓഫ് ചെയ്തിടാൻ സാധിക്കും. ഈ ഒരു വെക്കേഷൻ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ മുകളിൽ നമ്മുടെ ഫ്രീസർ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. ഒരു ഫ്രീസറിൻ്റെ പോർഷൻ മാത്രം ഓൺ ആയിരിക്കും, താഴോട്ടുള്ള ഫ്രിഡ്ജ് ഓഫ് ആയിരിക്കും. അതാണ് വെക്കേഷൻ മോഡ്. ഓക്കെ. അതിനുശേഷം ഇവിടെ വന്നിട്ട് ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ സാധിക്കും. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫ്രിഡ്ജിനെ നമുക്ക് ഫ്രീസറായിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു സെൻറ്ററിലെ ഈ ഒരു ബട്ടൺ ഒരു 3 സെക്കൻഡ് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫ്രീസർ ഫ്രിഡ്ജായി മാറിയിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടെ ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രീസർ മാത്രമായിട്ട് നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഒരു ഓഫിൻ്റെ ഇൻഡിക്കേഷൻ തെളിഞ്ഞു. അത് ഫ്രീസർ മാത്രമായിട്ട് ഇപ്പോൾ ഓഫ് ആയിട്ടുണ്ട്. ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ മോഡിലോട്ട് പോകുന്നതായിരിക്കും. ഇപ്പോൾ നോർമൽ മോഡാണ്, ഫ്രിഡ്ജ് ഓണാണ്, അതുപോലെ ഫ്രീസറും ഓണാണ്. ഓക്കെ. ഇനി നമുക്ക് ഈ ഒരു ഫ്രീസറിനെ മാത്രം നമുക്ക് ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യണം. ഓക്കെ. അപ്പോൾ താഴത്തെ ഒരു പോർഷൻ ആവശ്യമില്ല, നമുക്ക് വളരെ കുറച്ച് സാധനം മാത്രമേ ഇതിനകത്ത് സ്റ്റോർ ചെയ്യാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിനെ ഈ ഫ്രീസറിനെ നമുക്ക് ഫ്രിഡ്ജായിട്ട് മാറ്റാം. അതോടൊപ്പം തന്നെ ഈ താഴത്തെ വലിയ ആ ഒരു പോർഷൻ ഫ്രിഡ്ജിനെ നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫ്രിഡ്ജിനെ പ്രസ് ചെയ്ത് ഈ ഒരു വെക്കേഷൻ മോഡ് ഓൺ ചെയ്യുക. അതിനുശേഷം ഫ്രീസറിനെ കൺവേർട്ട് ചെയ്ത് ഫ്രിഡ്ജാക്കുക. ഇപ്പോൾ നമ്മുടെ കണ്ടില്ലേ, ഈ ഒരു 2 ഇൻഡിക്കേഷനാണ് ഇവിടെ ഓൺ ആയിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ ഒരു ഫ്രീസർ മാത്രമാണ് ഇപ്പോൾ ഫ്രിഡ്ജായിട്ട് വർക്ക് ചെയ്യുന്നത്. ബാക്കി നമ്മുടെ നോർമൽ ഫ്രിഡ്ജ് വന്നിട്ട് ഓഫാണ്. ഓക്കെ. അപ്പോൾ ഇത്രയും രീതിയിൽ നമുക്കിനി അഡ്ജസ്റ്റ് ചെയ്യാം. ഈ നോർമൽ മോഡിലൊക്കെ ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ.
ഇപ്പോൾ നോർമൽ മോഡിലോട്ട് ഞാനിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രീസറിൻ്റെ കൂളിംഗ് പോരാ, മാക്സിമത്തിൽ വെച്ചിട്ടും കൂളിംഗ് പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രീസറിനെ ഇവിടെ 3 സെക്കൻഡ് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ പവർ കൂൾ മോഡിലോട്ട് ഓൺ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇതൊരു ഫ്രീസറിൻ്റെ പവർ കൂൾ മോഡിലോട്ട് ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ അത് നോർമൽ മോഡിലേക്ക് നമുക്ക് ഓൺ ചെയ്യാനും സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രിഡ്ജിൻ്റെ മാക്സിമം ടെമ്പറേച്ചർ കുറച്ച് വെച്ചിട്ട് നമുക്ക് കൂളിംഗ് പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ പവർ കൂളിലോട്ട് മാറ്റാൻ സാധിക്കും. അതിന് ഫ്രിഡ്ജ് എന്ന ബട്ടൺ ഒരു 3 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇതുപോലെ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ പവർ കൂൾ ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, ഈ പവർ കൂളിൽ തന്നെ നമുക്കിവിടെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. പവർ കൂൾ ഒന്നുകൂടെ ഞാൻ ഓൺ ചെയ്യുകയാണ്. ഓക്കെ, ഓൺ ചെയ്തു. അതുപോലെ നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. തിരിച്ച് നോർമൽ മോഡാക്കാൻ പ്രസ് ചെയ്ത് പിടിക്കുക. ഓഫായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നോർമൽ മോഡിലോട്ടായിട്ടുണ്ട്. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്. ഇതിൻ്റെ ഞാനിത് മേടിച്ച പ്രൈസ് എന്ന് പറയുന്നത് 29,000 രൂപയ്ക്കാണ് ഈ ഒരു ഫ്രിഡ്ജ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. ഇതിൻ്റെ MRP 41,000 എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. നമ്മൾ ഷോപ്പിൽ പോയി മേടിക്കുമ്പോൾ ഒരു 33K കിട്ടുമെന്ന് തോന്നുന്നു. ഏതായാലും നല്ലൊരു ഫ്രിഡ്ജായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് പിന്നെ ഒരു സ്റ്റെബിലൈസർ ഫ്രീ ഓപ്പറേഷനാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഈ ഒരു ഫ്രിഡ്ജ് ഓപ്പറേറ്റ് ചെയ്യാൻ സ്റ്റെബിലൈസറിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനി വീണ്ടും കാണാം. താങ്ക് യു വെരി മച്ച്.